ഇന്ന് നമുക്ക് പെപ്പർ ചിക്കൻ ചെയ്യാം. അതിനാവശ്യമായ സാധനങ്ങൾ: 1 കിലോ ചിക്കൻ, അതുപോലെ തന്നെ 200 ഗ്രാമോളം ചെറിയുള്ളി. ഞാനിവിടെ ചെറിയുള്ളി മാത്രമാണ് എടുത്തിരിക്കുന്നത്. ഒരു 4 ടേബിൾ സ്പൂൺ കുരുമുളക്, 1 ടേബിൾ സ്പൂൺ കൊത്തമല്ലി. ഇത് രണ്ടും ഒന്ന് ചൂടാക്കിയെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1 ടീസ്പൂൺ പെരിഞ്ജീരകവും സാദാ ജീരകവും, അല്പം വെളുത്തുള്ളി, ഇഞ്ചി, 1 ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടി, 1 ടീസ്പൂൺ പട്ട, ഗ്രാമ്പു, ഏലക്കായ പൊടിച്ചത്, ആവശ്യത്തിന് ഉപ്പ്, കറിവേപ്പില, വെളിച്ചെണ്ണ. നമുക്ക് ചെറിയുള്ളി ഒന്ന് ചെറുതായി അരിഞ്ഞെടുക്കാം. ഞാനിവിടെ ചെറിയുള്ളി മാത്രമാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ സവാളയും ചേർക്കാം. സ്റ്റൗവിൽ ഒരു കടായി വെച്ച് കൊടുത്ത് അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് ചൂടാവട്ടെ. അതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ സമയം നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചി ഒന്ന് ചതച്ചെടുക്കാം. തന്നെ എടുത്തു വെച്ചിരിക്കുന്ന പെരിഞ്ജീരകം, ജീരകം ഒന്ന് ചൂടാക്കിയെടുത്തതാണ്. അത് മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കാം. വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് പൊടിച്ചെടുത്ത, ഒരുപാട് പൊടിച്ചെടുത്തിട്ടുണ്ട്, ക്രഷ് ചെയ്തെടുത്ത പെരിഞ്ജീരകം, ജീരകം ചേർത്ത് കൊടുക്കാം. അത് ഒന്ന് ഇളക്കി കൊടുക്കാം. പട്ട, ഗ്രാമ്പു, ഏലക്കായ ചേർത്ത് വീട്ടിൽ പൊടിച്ചെടുത്ത പൊടിയാണ്. അത് 1 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഫ്ലേവർ കിട്ടും. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇവിടെ ഞാൻ മുളക് പൊടിയോ പച്ചമുളകൊന്നും ചേർത്തിട്ടില്ല, വെറും പെപ്പർ മാത്രമാണ്. അതുകൊണ്ട് 4 ടേബിൾ സ്പൂൺ പെപ്പർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. നല്ല പോലെ ഫൈനായി പൊടിക്കുന്നില്ല. മുഴുവൻ ചേർത്തിരിക്കുക, കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് അവസാനം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്കിനി ചിക്കൻ ചേർത്ത് 1 കിലോ ചിക്കനാണ്. നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതും നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു 5 മിനിറ്റോളം ഇപ്പോൾ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. ഫ്ലെയിം സിമ്മിലാണ്, നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. ഇടയ്ക്ക് ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കാം. ചിക്കനിലുള്ള വെള്ളം തന്നെ വരും, വേറെ വെള്ളമൊന്നും ആഡ് ചെയ്തിട്ടില്ല. കൂടുതൽ ഗ്രേവി വേണ്ടെങ്കിൽ ഇതിലെ വെള്ളം തന്നെ മതിയാവും. വീണ്ടും ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരു 8 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. തുറന്ന് നോക്കാം. ഇപ്പോൾ നല്ല പോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ റെഡിയായി. ഇനി ഇതിലേക്ക് നമുക്ക് അപ്പോൾ മാറ്റി വെച്ചിട്ടുള്ള പൊടിച്ച കുരുമുളക് പൊടി വീണ്ടും ഇതിലേക്കൊന്ന് ചേർത്ത് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് കൊത്തമല്ലി ഒന്ന് ക്രഷ് ചെയ്തെടുത്തത് 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. നമ്മുടെ പെപ്പർ ചിക്കൻ തയ്യാറായി.